ആയിഷ, വയലാർ രാമവർമ്മ. പ്രേതത്തിൻ വിളറിയ ചിരി പോൽ പല്ലും കാട്ടി പാതിരമരവിച്ചു വീണ പാതയിലൂടെ ആടിക്കാറുകൾ മാനത്തായിരം നീലപ്പഞ്ഞിക്കാടുകൾ പറന്ന പോലലയും പ്രഭാതത്തിൽ ഇരുളിൻ കരിമ്പടക്കെട്ടിന്നു തീ കത്തിക്കാൻ തിരികൾ കൊളുത്തിയ പർവ്വതമുനമ്പുകൾ തുടരെ തലപൊക്കി പെറ്റുവീണകലത്തിൽ പിടയും പുലരി തൻ ചോരക്കുഞ്ഞിനെ നോക്കി കൂരിരുൾ കരടികൾ പ്രസവപ്പുരയ്ക്കുള്ളിൽ കേറിയ തുടുമാംസം കടിച്ചു കീറിക്കാണു അവർ ചെന്നതു വലിച്ച മലഞ്ചെരുവിൻ്റെ അരികത്തെറിഞ്ഞോടിപ്പോയിരിക്കണം ദൂരെ. പലതും ചിന്തിച്ചു ഞാൻ ജാലകപ്പഴുതിലൂടലസം പകലിൻ്റെ ചാടുയർന്നതും നോക്കി കല്ലുവീണേടത്തൊക്കെ കുഞ്ഞലകളെപ്പോലെന്നുള്ളിലങ്ങനെ ഞെറിഞ്ഞകലും വിചാരങ്ങൾ ഇത്തിരി തണുപ്പുള്ള കാറ്റിനോടൊപ്പം ചൂളം കുത്തിക്കൊണ്ട് അനന്തതയിങ്കലേക്കൊഴുകുമ്പോൾ ഉമ്മകൾ വിരിയുന്ന ചുണ്ടുമായി പതിവുപോലുമ്മറത്തെത്തി കൊച്ചുപാലു വിൽപ്പനക്കാരി. നിന്റെ പേരെന്താണെന്നും ചോദിക്കും ഞാനാ കൊച്ചു ചുണ്ടിലെ കിലുങ്ങുന്ന മണിയൊച്ചകൾ കേൾക്കാൻ. നിന്റെ പേരെന്താണെന്നും ചോദിക്കും ഞാനാ കൊച്ചു ചുണ്ടിലെ കിലുങ്ങുന്ന മണിയൊച്ചകൾ കേൾക്കാൻ. കൊച്ചു പാവാടത്തുമ്പിൽ കൈതെറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂവിതളുമായി പറയും മറുപടി എപ്പോഴും മറക്കുന്ന ചേട്ടൻ ഞാൻ കളിയാക്കും എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. പേരു ഞാൻ പറയുള്ള മുഖവും വെട്ടിച്ചവൾ ദൂരേക്കു നോക്കും പാത്രം തിരിയത്തരൂ വേഗം പാലെനിക്കിനി വേണ്ട ഞാൻ മുഖം കറുപ്പിക്കും പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം. കവിളിൽ ചെങ്കുങ്കുമം വീണ പോൽ തുടുത്തവൾ കരയാനാരംഭിക്കും പേരു ഞാൻ പറഞ്ഞാലോ ഉത്തരം പറയാതെ മേശമേൽ കിടക്കുന്ന പുസ്തകപ്പുറന്താളും നോക്കിക്കൊണ്ടിരിക്കും ഞാൻ. ആയിഷ പോട്ടെ പാത്രം തിരിയത്തരൂ ചേട്ടാ ആവനക്കിളിയുടെ കൊഞ്ചലങ്ങനെ നീളും. ആയിഷ നാടിൻ രോമാഞ്ചങ്ങൾ തൻ നീലക്കാടിനായിട കയ്യിൽ വന്ന മഞ്ഞ തുമ്പിയെപ്പോലെ കൊച്ചു ഗ്രാമത്തിൻ മുഗ്ധസങ്കൽപ്പങ്ങളിൽ പൂത്ത പിച്ചകപ്പൂങ്കാവിൻ്റെ മടിയിൽ വിഹരിച്ചു. മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും നീലക്കുഞ്ഞു തൊങ്ങലു തുന്നിച്ചേർത്ത പാവാടച്ചുറ്റും കൈകളിൽ പൊട്ടിപ്പൊട്ടിച്ചിരിക്കും വളകളും കൈതപ്പൂതിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരിയടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെന്നയിഷയെ. അച്ഛനുണ്ടവൾക്കൊരാളിറച്ചിക്കടക്കാരനദ്രമാൻ അറുപതിലെത്തിയ പടുവൃദ്ധൻ കാണുകില്ല അകലത്തെ പട്ടണത്തിലുമാരും കാണുകില്ല വൃദ്ധനെ അറിയാത്തവരായി വളർന്ന വെള്ളിക്കൊമ്പൻ മീശകൾ കവിളിന്മേൽ വകഞ്ഞിട്ട് അതിലൊക്കെ മുറുക്കാൻ പതയുമായി മുഖത്തു മസൂരിക്കു തുഗ്രമം വരൂപ്യത്തിൻ മുഴുപ്പെത്തിയതാണാ മാംസവിൽപ്പനക്കാരൻ. വക്കത്തു നിണം വാർന്നു തുളുമ്പും മാംസം കണ്ടിച്ചൊക്കെയും കടയുടെ മുഖത്തു കെട്ടിത്തൂക്കി വെട്ടുകത്തിയുമായി കണ്ണുകൾ ചുവപ്പിച്ച ചട്ടുകാലനാം വൃദ്ധനിരിക്കും നഗരത്തിൽ. പണ്ടൊരു പാണ്ടിപ്പോത്തു പാതിയും കണ്ടിച്ചിട്ട പണ്ടവുമായി പാഞ്ഞ മരണപ്പിടച്ചിലിൽ അദ്രമാൻ കൊലക്കത്തി പായിക്കെ കാൽമുട്ടിന്മേലാ കൊമ്പൻ കരിമ്പോത്തു നൽകിയ മുടന്തുമായി
രാത്രിയിൽ നഗരത്തിൽ നിന്നയാൾ നിണം നാറും തോർത്തിൻ്റെ മടിക്കുത്തിൽ അന്നത്തെ പിരിവുമായി വീട്ടിലെത്തുമ്പോൾ എന്നും നൂറു കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി അപ്പെൺകുഞ്ഞിൻ്റെ ഹൃദയം നോവിപ്പിക്കും. ആയിഷ വിതുമ്പിയാൽ വയ്യനിക്കോർമ്മിക്കുവാൻ, ആയിഷ വിതുമ്പിയാൽ ആ ഇളം കുരുന്നിൻ്റെ ചേതന ചിലമ്പിയാൽ അദ്രമാൻ കൈചൂണ്ടിക്കൊണ്ടലറും. പെണ്ണെ നിന്നെ കത്തികൊണ്ടരിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തൂക്കും. മഞ്ചാടിക്കുരു പോലെ കണ്ണുമായി ഇബിലീസു സഞ്ചരിക്കുന്നു വീട്ടിലെന്നവൾ വിചാരിക്കും. അമ്മ തൻ മുലക്കണ്ണിൽ നാവിട്ടു ഞരടുവാൻ, അമ്മകൾ കമ്മിഞ്ഞപ്പാൽ കുടിച്ചു കൊഴുക്കുവാൻ കഴിഞ്ഞില്ല. അവളുടെ പിഞ്ചിളം കരൾ ഞെക്കി പിഴിയാറുണ്ടെന്നുമാ നീറുന്ന നിനവുകൾ. അയൽ വീട്ടിലെ നങ്ങും അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടവളോട്, അദ്രമാൻ്റെ തല്ലുകൊണ്ടവർ ചത്തു. വയറും താങ്ങിക്കൊണ്ടാ ഗർഭിണി നടക്കുമ്പോൾ അയൽക്കാർ കളിയാക്കും, മൂന്നു കൊച്ചുങ്ങൾ കാണും. കണ്ണുകൾ കലങ്ങാറുണ്ടായിഷേ, കണ്ണുകൾ കലങ്ങാറുണ്ടായിഷേ, നിന്നുമ്മയ്ക്കു കണ്ണുനീർ വീണാ വീർത്ത വയറിൻ പുറം പൊള്ളും. ഉറക്കെ പാവത്തിനെ മൂപ്പരെപ്പോഴും തല്ലും, ഉറങ്ങും വരെ നൂറു നാവിട്ടു തെറിപാടും. കണ്ണു തോരാതെ തന്നെ മരിച്ചു പാവം, നിന്നെ കണ്ണുകൾ തുറന്നൊന്നു കാണുവാൻ കഴിയാതെ. ആയിഷ കഥ കേട്ടു കരയും, ആയിഷ കഥ കേട്ടു കരയും, ഹൃദയത്തിൽ ആണികൾ തറഞ്ഞ പോൽ എന്തുമോ ശതിച്ചല്ലോ. അദ്രമാൻ കൈചൂണ്ടിക്കൊണ്ടലറും നേരത്തെല്ലാം, അപ്പിഞ്ചുകരൾ വിങ്ങും, എന്തുമോ പോയല്ല നീ. അരളിക്കുലപൂത്ത കിഴക്കൻ മലങ്കാടിനരികിൽ പൊന്തൻ ചെമ്പൻ കാളകൾ തിമർക്കുമ്പോൾ താരകച്ചെറുപുള്ളി കുത്തിയ നീലാകാശക്കീറുപോലന്നും കാലത്തും മറത്തവൾ വന്നു. ഇന്നലെ എനിക്കൊരു ജാക്കറ്റു തയ്പ്പിച്ചല്ലോ, ഇന്നലെ എനിക്കൊരു ജാക്കറ്റു തയ്പ്പിച്ചല്ലോ. വന്ന പാടവളോ തീ വീട്ടിലെ വിശേഷങ്ങൾ. ഇന്നലെ മജീദിക്ക പട്ടണങ്ങളിൽ ചുറ്റി വന്നപ്പോൾ തയ്പ്പിച്ചതാണ് ഒത്തിരി വിലയായി. ആറുപൈ വിലയില്ലേ കിടക്ക ശീലക്കാരാണ് ആയിഷേ കളിപ്പിച്ചതൊന്നു ഞാൻ കളിയാക്കി. പുഞ്ചിരി മങ്ങി കവിൾ തൊടുത്തു കുടുകുടെ കൊഞ്ചിയ മഞ്ഞത്തുമ്പി വിതുമ്പി, പോകൂ ചേട്ട. ആയിഷയുടെ വാചാലങ്ങളമ്മിഴികളിൽ ആളിയ വിഷാദത്താൽ കരിവാളിച്ചു മുഖം. കൊച്ചുപുള്ളികളുള്ള നീല ജാക്കറ്റിൽ കണ്ണും വച്ചുകൊണ്ടവൾ നിന്നു. ഹൃദയം പൊട്ടും പോലെ ആ വിഷാദത്തിനുള്ളിൽ കൈയിട്ടു കശക്കുവാനാണ് എനിക്കിഷ്ടം. നീലക്കണ്ണുകൾ നിറഞ്ഞോട്ടെ, ആളുകൾ കളിയാക്കാൻ വന്നാലോ തലയണശീലയുമായി ചുറ്റി നടന്നാൽ ഞാൻ ചോദിച്ചു. നോവുകളുടെ അടപ്പൂരി ഞാൻ തെറിപ്പിച്ചു. പാപമാ പെൺകുഞ്ഞെന്നും വിതുമ്പിക്കരഞ്ഞുപോയി. തൻ പ്രിയ സ്വപ്നം രൂപം പൂണ്ടതാണ് ആ നീലച്ച ജമ്പറിൻ തുണിത്തരം. ഞാനത് മുഷിച്ചാലോ, ഞാനിനി വരുന്നില്ല. മുഖിലാൽ മുഖം മൂടും പൂനിലാവു പോൽ കണ്ണീരൊപ്പിക്കൊണ്ടവളോതി വായി നിറച്ചിടറുന്ന ഗദ്ഗദങ്ങളുമായി വാതിലുകടന്നവൾ നടന്നു പൊടുന്നനെ. ആയിഷേ, ആയിഷേ വിളിച്ചു ഞാൻ, ചുമ്മാത പറഞ്ഞതാണ് ആയിഷേ നീ ഇങ്ങനെ പൊട്ടിയാണെന്നോർക്കാതെ. കണ്ണുനീർ തുളുമ്പിയ കണ്ണുകളോടെ തിരിഞ്ഞെന്നെ നോക്കിക്കൊണ്ടവൾ നിശബ്ദം നടന്നുപോയി. ആ രണ്ടു മിഴികളിൽ കണ്ടു ഞാൻ സംസാരിക്കുമായിരം നനവാർന്ന കണ്ണുകൾ മനോജ്ഞങ്ങൾ.
നിന്നു ഞാൻ അകലത്തെ പൂച്ചെടിക്കാടിൻ ചാരച്ചെന്നവൾ പതുക്കനെ മറയുന്നതും നോക്കി. നിമിഷം ചിന്തിച്ചു ഞാൻ, നിമിഷം ചിന്തിച്ചു ഞാൻ, ആ നുണക്കുഴികളിൽ നിറയാൻ പാടില്ലാത്തതാണിനി ചുടുകണ്ണീർ. പിറ്റേന്നു പുലർച്ചയ്ക്കു കാത്തിരുന്നു ഞാൻ, പിറ്റേന്നു പുലർച്ചയ്ക്കു കാത്തിരുന്നു ഞാൻ, ചുണ്ടിൽ പിച്ചകപ്പൂവും കൊണ്ടെന്നായിഷയണഞ്ഞില്ല. തുളഞ്ഞിട്ടുണ്ടാവുമാ പിഞ്ചിളം കരളിലെൻ കളിവാക്കെല്ലാം, എത്ര പാപമാണ് പെൺകുട്ടി. ദുഃഖഗർഭതയാലൻ ചേതന കനം തൂങ്ങി, മുക്കാലും നനവാർന്ന പഞ്ഞിച്ചക്കിനെ പോലെ. ഓമലിൻ കരളിൻ്റെ ഭാഗത്തു കരളല്ലൊരോമനമലർക്കാവാണാപ്പൂക്കൾ വാടിക്കൂടാ. പാട്ടുകളുടെ താളക്കുത്തിനോടൊപ്പം ചെണ്ടും നീട്ടിക്കൊണ്ടവ നൃത്തമുദ്രകൾ കാണിക്കട്ടെ. ഞാനതിനടുത്തെത്തി കൊച്ചോടക്കുഴലൂതും, പ്രാണനിൽ കുനുന്നന പൂകുത്തും രോമാഞ്ചങ്ങൾ. ചിന്തകളുടെ നടക്കാവുകൾക്കുള്ളിൽ നാഡിസ്പന്ദങ്ങളടക്കി ഞാൻ കാത്തുകാത്തിരിക്കുമ്പോൾ, മുടന്തിക്കൊണ്ടൻ വീട്ടിൽ അദ്രമാൻ വന്നു. വേഗം കടന്നാൽ കുത്തേറ്റ പോൽ ഞാൻ ഞെട്ടിത്തിരിഞ്ഞുപോൽ. ഉമ്മറത്തയാൾ പാലിൻ പാത്രവും വച്ചിട്ടോതി, ഞമ്മട തലേ വിധി തുടയ്ക്കാൻ കൈലേസില്ല. ആയിഷയ്ക്കെന്തുണ്ടായി? തേങ്ങുമെൻ ഹൃദയത്തിനായിരം ചിറ്റോളങ്ങൾ ചോദിച്ചതാണി ചോദ്യം. ആയിഷയുടെ നിക്കാഹിന്നലെ കഴിഞ്ഞവൾ പോയിരിക്കുകയാണു നഗരത്തിലെ വീട്ടിൽ. ഞെട്ടി ഞാൻ, എട്ടോ പത്തോ വയസ്സായൊരു കൊച്ചുകുട്ടിയെ വിവാഹത്തിൻ ചരടിൽ കോർത്തു വൃദ്ധൻ. കണ്ണുകൾക്കുള്ളിൽ കൂടിപ്പറന്നു പൊന്നാശ്ചര്യ ചിഹ്നങ്ങളെൻ ഭാവന ചിതറിത്തെറിച്ച പോൽ. സംഭവമിതാണേതോ വിടനാം പണക്കാരൻ അമ്പതോ നൂറോ രൂപയ്ക്കായിഷ വിൽക്കപ്പെട്ടു. ഇന്നലെ ഇരവിലാ മനുഷ്യൻ ചെന്നു വീട്ടിൽ, ഇന്നലെ തന്നെ തീർന്നു കല്യാണ ചടങ്ങുകൾ. ജീവിതത്തിലെ പുത്തൻ തിരിവിൽ കാൽകുത്തുവാൻ പാവമാ പെൺകുട്ടിക്കു സമ്മതമുണ്ടായില്ല. അദ്രമാൻ പതിവു പോലറി, പെണ്ണെ നിന്നെ കത്തിക്കൊണ്ടറിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തുക്കും. കരളിൽ കണയറ്റ മാതിരി പിടഞ്ഞവൾ കരയുന്നതിൻ മുമ്പു വിൽപ്പന കഴിഞ്ഞുപോയി. ക്രൂരമാം സമുദായ കെട്ടുകളുടെ കാരാഗാരത്തിൻ കയ്യാളുകൾ നിയമം കുറിക്കുമ്പോൾ, ആയിളം കിളി എത്ര ചിറകിട്ടടിച്ചാലും ആയിരും വഴികളെ തകർക്കാൻ കഴിയില്ല. തുടിക്കും കരളുമായി ഞാനിരുന്നു പോയി വൃദ്ധൻ മുടന്തി പടികടന്നകലുന്നതും നോക്കി. പട്ടണത്തിലെ മാംസപ്പീടികയ്ക്കുള്ളിൽ നാലു മുട്ടനാടുകൾ പുത്തൻ മുട്ടനാടുകൾ വന്നു. അവയെ പല്ലും കടിച്ചൊന്നൊന്നായി മുറിക്കുമ്പോൾ അദ്രമാൻ പറഞ്ഞുപോൽ, ഇറച്ചി മോശമല്ലല്ലോ. പെണ്ണിന്റെ കാശാണെന്റെ ബദരിങ്ങളെ, നൂറു പുണ്യമുണ്ട് എനിക്കൊരു ചേതവും വരുത്തല്ലേ. പണ്ടങ്ങളൊന്നും തണ്ടും വളയും കാറക്കല്ലും പണ്ടത്തെ പതിവു പോലെ ലസും കൊടുത്തില്ല. എന്നിട്ടും ആണുങ്ങളെ പോലയാൽ രൂപ എണ്ണിത്തന്നതാണ്, ആണുങ്ങളെ പോലയാൽ രൂപ എണ്ണിത്തന്നതാണ് അയാൾ എൻ്റെ പെണ്ണിനെ നോക്കിക്കൊള്ളും. മേഘമാലകൾ വാർത്ത കണ്ണീരിൽ മുങ്ങി, ശോകമൂകരായി നനവാർന്ന ചിറകും കൊത്തിച്ചിക്കി. പകലും രാവും വന്നൻ വീട്ടുവാതിൽക്കൽ കൂടി പതുക്കെ കടന്നുപോയി. മുഷിഞ്ഞ മുഖവുമായി ചിന്തകൾ അലോസരപ്പെടുത്തിക്കൊണ്ടൻ മുന്നിൽ പൊന്തും ആയിഷയുടെ വാചാല നയനങ്ങൾ. കുമ്പകളിടിഞ്ഞൂർന്നു വീണ സംസ്കാരത്തിൻ്റെ കുണ്ടളപ്പുഴുക്കളെപ്പറ്റി ഞാൻ വിചാരിക്കും.
നാടിൻ്റെ സമ്പത്തിക കെട്ടിൻ്റെ പടവിന്മേൽ ചാടി വീണിലിക്കുന്ന വാനരന്മാരെ പറ്റി ചിട്ടയിൽ നിങ്ങും നാടിൻ മുകളിൽ തലക്കെട്ടും കെട്ടിക്കൊണ്ടിരിക്കുന്ന ചാട്ടവാറിനെ പറ്റി അങ്ങനെ ചിന്തിക്കും ഞാൻ, അങ്ങനെ ചിന്തിക്കും ഞാൻ പലതും. മുറിയാത്ത ചങ്ങലത്തുടരുകൾ മാതിരി പലപ്പോഴും മാസങ്ങളിഴഞ്ഞിഴഞ്ഞങ്ങനെ മറഞ്ഞുപോയി മാമക നിലവിലാ കുസൃതിക്കുടുക്കയും. സംഭവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മടിത്തുമ്പിലെ സ്മരണകൾ വീണുപോയേക്കാം താഴെ. നാഴികക്കല്ലിൽ നിന്നു നാഴികക്കല്ലിൽ ചെന്നു നാളുകൾ കാൽവെച്ചെത്തി വത്സരങ്ങളിലോളം. പുതുതാം ചരിത്രത്തിൻ തേരുകളുരുണ്ടെത്ര കുതിരക്കുളമ്പടി മുഴങ്ങി നാടെമ്പാടും. കൊടികൾ പറപ്പിച്ചു മാനവ സ്വാതന്ത്ര്യത്തിൻ പടകൾ പാഞ്ഞിയിലെത്ര സർഗസാമർഥ്യത്തോടെ. തലയിൽ തിച്ചൂളയുമായി വന്നീ നാടിൻ്റെ ചലനം കൊളുത്തിയിൽ എന്തെന്തു വെളിച്ചങ്ങൾ. വർഷങ്ങൾ ദ്രുതതരമിരമ്പിപ്പാഞ്ഞു നാലു വർഷങ്ങൾ കൊടുങ്കാറ്റിൻ സഞ്ചാരവേഗത്തോടെ. അന്തിയിലൊരു നാളിൽ സ്നേഹിതന്മാരോടൊന്നിച്ചെന്തിനോ നഗരത്തിൽ കൂടി ഞാൻ നടക്കുമ്പോൾ ആൾത്തിരക്കുകൾ കണ്ടു. മൂലയിലൊരിടത്തെന്താൾ തിരക്ക് അവർ തമ്മിൽ രഹസ്യം പറയുന്നു. വല്ല തെണ്ടിയും വന്നു മരിക്കാൻ ഭാവിക്കയാണ് അല്ലെങ്കിൽ കൺകെട്ടുകാർ തീരുമാനിച്ചു ഞങ്ങൾ. പുത്തരിയല്ലേ നാട്ടിൽ മോഷണം വ്യഭിചാരം പട്ടിണി മരണങ്ങൾ തൊഴിലില്ലൊരുത്തനും. ഒന്നെത്തി നോക്കി ഞങ്ങൾ രക്തത്തിൽ കുഴഞ്ഞൊരു പൊന്നു കൈക്കുഞ്ഞിൻ ദേഹമകലക്കിടക്കുന്നു. കട്ടകെട്ടിയ രക്തം പൊന്തിയ ചുടുമാംസക്കട്ടകൾ ആകെ കൂടി ബീഭത്സമാണ് ആരംഗം. പട്ടികളന്നുച്ചയ്ക്കു കടിച്ചു വലിച്ചു കൊണ്ടിട്ടതാണത്രേ പൊന്തക്കാടുകൾക്കുള്ളിൽ നിന്നും. മടങ്ങിപ്പോരും വഴിക്കപ്പോഴുമെൻ കൺമുമ്പിൽ തുടരെ തുടരെയാ പൈതലിൻ രൂപം പൊന്തി. കണ്ണുകൾ പറിഞ്ഞെങ്ങും മാംസങ്ങളുന്തി കുഞ്ഞിക്കയ്യുകൾ മാന്തിക്കീറി ബീഭത്സമാണ് ആ രൂപം. എത്ര ഞാൻ തുടച്ചിട്ടും ഒട്ടി നിൽക്കുന്നു മുക്കിൽ. എത്ര ഞാൻ തുടച്ചിട്ടും ഒട്ടി നിൽക്കുന്നു മുക്കിൽ കുത്തിയും തുളച്ചുമാ പച്ചമാംസത്തിൻ ഗന്ധം. ആയിഷലോക്കപ്പിലായി ഇന്നലെ പോലീസുകാരായ യുവതിയെ കൊണ്ടുപോവതു കണ്ടു ഞങ്ങൾ. പട്ടണം ചുറ്റിത്തിരിഞ്ഞെത്തിയ പള്ളിക്കൂട കുട്ടികളറിയിച്ചതാണു പിറ്റേന്നീ വാർത്ത. ആയിഷ ആയിഷ മിന്നൽ പിണർ ചുറ്റുകൾ മറിഞ്ഞെന്നിലായിരം പൽചക്രങ്ങൾ തിരിഞ്ഞു തലച്ചോറിൽ. ചിന്തകൾ ചൂളം കുത്തിപ്പാഞ്ഞുപോയി ചോദിച്ചു ഞാൻ എന്തിനാ പെൺകുഞ്ഞിനെ ജയിലിൽ കയറ്റുന്നു. ഓതിനാരവർ പെറ്റ കുഞ്ഞിനെ ഞെക്കിക്കൊല്ലും പാതകികളെ പിന്നെ പാലൂട്ടി പുലർത്തണോ. കളിയിൽ കണ്ണിട്ടൊന്നു പോറിയാൽ കുടുകുടക്കരയും പൂപോലുള്ളോരാ പിഞ്ചു ഹൃദയത്തിൽ. തന്നിളം ചോരക്കുഞ്ഞിൻ ചേതന മാന്തിക്കീറിക്കൊന്നു മൂടുവാൻ കൂരമ്പല്ലുകളെന്നുണ്ടായി. ആയിഷയുടെ കഥ കേൾക്കണോ നിങ്ങൾക്കെൻ്റെ വായനക്കാരെ. ആയിഷയുടെ കഥ കേൾക്കണോ നിങ്ങൾക്കെൻ്റെ വായനക്കാരെ. ഞാനും നിങ്ങളും ഞെട്ടിപ്പോകും. നിക്കാഹും കഴിഞ്ഞവൾ പട്ടണത്തിലെ വീട്ടിൽ മുക്കാലും കരൾ വെന്ത മാതിരി ജീവിച്ച നാൾ. വിടനാം ഭർത്താവിൻ്റെ മാംസദാഹത്തിൽ കത്തിപ്പടരും വികാരങ്ങൾ അവളെ കശക്കവേ. നാലു വർഷങ്ങൾക്കുള്ളിൽ ചതഞ്ഞ കൊന്തായിത്തീർന്നു ശാലീന ലളിതമാ സൗന്ദര്യ സാക്ഷാത്കാരം.
നിർവികാരനായി തന്നെ ആ വിടനവളെയും ഗർവിന്റെ കൈ ചൂണ്ടിക്കൊണ്ടകലപ്പുറം തള്ളി. ആറോളം യുവതികൾ കേട്ടു ഞെട്ടിയ ശബ്ദമായിഷ കേട്ടു നിന്ന മൊഴി ചൊല്ലി ഞാൻ പെണ്ണെ. അടിയിൽ കനം തൂങ്ങും വയറും തങ്ങിക്കൊണ്ടു നടന്നു കയ്യും വീശി പാവമാമ പെൺകുട്ടി. അദ്രമാനൊരു കൊലക്കേസിനു ശിക്ഷിക്കപ്പെട്ടെത്രയോ നാളായി സെൻട്രൽ ജയിലിൽ കിടക്കുന്നു. പട്ടണത്തിലെ മാംസപ്പീഡികയ്ക്കകത്തയാൾ വെട്ടുകത്തിയുമായി വിൽപ്പനക്കിരുന്നപ്പോൾ ഒരു നാൾ ഇറച്ചിക്കു ചെന്നൊരാൾ കളിയായി വെറുതെ ചോദിച്ചുപോയി, പന്നിയെ വിൽക്കാനുണ്ടോ? അദ്രമാൻ അരിശം കൊണ്ടലറി, പട്ടി നിന്നെ കത്തിക്കൊണ്ടറിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തുക്കും. രക്തമാംസങ്ങൾക്കുള്ളിൽ ക്രൂരമാം മതത്തിന്റെ ചിത്തരോഗാണുക്കളുമായവർ തമ്മിത്തല്ലി. അദ്രമാൻ എതിർനിന്ന ഹിന്ദുവിന്മാറിൽ കൊലക്കത്തി പായിച്ചും കൊണ്ടൊന്നലറി കള്ളക്കാഫർ. ആയിഷ പിതാവിന്റെ പീഡിക നിന്നേടത്തോ റോയിൽ മില്ല അഹങ്കരിച്ചലറുന്നതു കേട്ടു. തെരുവിൽ കണ്ടിക്കാതെ പച്ച മാംസങ്ങൾ വിൽക്കും തെരുവിൽ പുതിയൊരു മെമ്പറും കൂടിച്ചേർന്നു. പതിവായി കളിയാക്കും കൂട്ടുകാരികൾ വേഗം പെരടി പെണ്ണെ പത്തുകാശിന്റെ പണി ചെയ്യാൻ. ഇരുളിൽ തെരുവിന്റെ മൂലയിൽ സ്വന്തം വസ്ത്രം മറകെട്ടിക്കൊണ്ടവൾ കടിഞ്ഞുൽ പ്രസവിച്ചു. കയ്യുകൾ ചുരുട്ടിക്കൊണ്ടെന്തിനോ ഞരങ്ങും തൻ കൺമണിക്കുടത്തിന് നിറകണ്ണിനാൽ നോക്കി ആയിഷ എഴുന്നേറ്റൊന്നും അവയ്ക്കവേ ദൂരെ പോയിരുന്നവർ കൂട്ടുകാരികൾ അടുത്തെത്തി. അവർ തങ്ങളിൽ നോക്കി കുഞ്ഞിനെ കടന്നെടുത്ത കലപ്പൊന്തക്കാട്ടിലെറിഞ്ഞു പൊടുന്നനെ. ആയിഷ കരഞ്ഞുപോയി. കൂട്ടുകാരികളോതി പോയി വല്ലതും തിന്നു തടി നന്ന കന്നുക്കൂ. പെറ്റ കുഞ്ഞിനെ ഞെക്കിക്കൊല്ലുന്ന ഈനാടിന്റെ ചട്ടങ്ങൾക്കെതിരാണ്. വിലങ്ങിൻ ശബ്ദം കേട്ടു. ആയിഷ ലോക്കപ്പിലായി, ആയിഷ ലോക്കപ്പിലായി. ശിക്ഷയും കഴിഞ്ഞവൾ ആ ജയിൽ വളപ്പിൽ നിന്നിറങ്ങി തിരിച്ചപ്പോൾ ഇനിയും പൊന്തക്കാട്ടിൽ തള്ളുവാനൊരു കൊച്ചു കനിയാ ജഠരത്തിൽ രൂപം കൊണ്ടിരുന്നത്രേ. അടിയിൽ കനം തൂങ്ങും വയറും തങ്ങിക്കൊണ്ടു നടന്നു തെരുവിലാ പട്ടണത്തിലെ വേശ്യ. നഗരത്തിലെ കൂട്ടുകാരികളുടെ നീലനയനങ്ങളിൽ നോക്കി ആയിഷ സംസാരിച്ചു, ഞാൻ ഇനി പ്രസവിക്കും കൊല്ലുകില്ല കുഞ്ഞിനെ, കാണണമെനിക്കതു വളരുന്നതു നാളെ. എന്നെ ഈ തെരുവിന്റെ മൂലയിലെറിഞ്ഞവർ കൊന്നിനുമെൻ കുഞ്ഞന്നു മാപ്പു നൽകുകയില്ല. ധീരമാസ്വരം കേട്ടു ചിരിച്ചു തമിൽ കൂട്ടുകാരികൾ മടിക്കുത്തിൽ പൈസകൾ കിലുങ്ങുമ്പോൾ. ഞെട്ടിച്ചു ഞെട്ടിച്ചു സംഭവ ശ്രേണികൾ മുട്ടിക്കുലുങ്ങും കരളിഞ്ഞരമ്പുമായി നിന്നുപോകും ഞാൻ നിനവുകൾക്കുള്ളിലൂടെ എന്നിലേക്കൊന്നു ചുഴിഞ്ഞിറങ്ങിടുവാൻ. മെയിൽ തുളുമ്പും ശ്രമനീർക്കണങ്ങളെ കയാൽ വടിച്ചു വടിച്ചെറിഞ്ഞങ്ങനെ എൻ മുന്നിലൂടെ കുതിരയെ പായിച്ചു മുൻപോട്ടു മുൻപോട്ടു കാലം കുതിക്കവേ. ഓരോ കുളമ്പടിപ്പാടു കാണുമ്പോഴും ഓരോ ചിനപ്പു പൊടിക്കുമെൻ ചിന്തയിൽ. ശ്വാസനാളത്തിൽ പിടിച്ചിറങ്ങിച്ചെല്ലും ആശയാവിഷ്കരണോത്സുകനായി ഞാൻ. എന്നും പുകയുന്ന മൺചരാതൊന്നെനിക്കെൻ്റെ ഹൃദയത്തിലുണ്ടാവുമെപ്പോഴും. കട്ട പിടിക്കും പുകയിറ ചാലിച്ചു കൺമശി കൂട്ടാൻ ശ്രമിക്കുമ്പോഴൊക്കെയും വിങ്ങിത്തുടുത്തുപോമെൻ്റെ കൺപോളകൾ ചങ്കിൽ ചുളുചുളക്കുത്തും പലപ്പോഴും. കുത്തും മടക്കുമഴിഞ്ഞു കിടക്കുന്ന പുസ്തകം പോലെ ചിതറുമെൻ ചിന്തകൾ. നാടിൻ്റെ നോവുകളാണെൻ്റെ ചിന്തയിൽ കൂടി പിടിച്ചു കയറുന്നതിങ്ങനെ.
ഞെട്ടിച്ചു ഞെട്ടിച്ചു സംഭവ ശ്രേണികൾ മുട്ടുന്നു ജീവിതവാതിൽ പടികളിൽ. എത്രയോ ഞാൻ അവചായം പിടിപ്പിച്ചു ചിത്രപ്പെടുത്തി പരുക്കൻ ശിലകളിൽ. പിന്നെയും ബാക്കി കിടക്കുന്നു ജോലികൾ. അന്നുമിരുന്നു ഞാൻ ചായവും ബ്രഷുമായി. നേരം വെളുത്തില്ല, കാത്തുനിൽപ്പോ ശുക്രതാരം കിഴക്കിന്റെ പൂക്കുറ്റി കത്തുവാൻ. ആരോ കിതച്ചു കിതച്ചൊരാൾ വീടിന്റെ ചാരത്തു വന്നു. മുഖമൊന്നുയർത്തി ഞാൻ ആകെ പരിഭ്രമിച്ചൻ മുന്നിൽ നിൽക്കുന്നു പാകം തികഞ്ഞു വളർന്നൊരു പെൺകുട്ടി. ആ നെഞ്ചിടിപ്പുകൾ കേട്ടു ഞാൻ വ്യക്തമായി. പ്രാണനിൽ നിന്നു പറഞ്ഞവ മാതിരി തെല്ലം പരന്നു ഞാൻ. ഓർമ്മകൾക്കുള്ളിലാ മല്ലികപ്പൂവിനെ ചിക്കിച്ചികഞ്ഞു ഞാൻ. ചേട്ടൻ മറന്നുവോ, ചേട്ടൻ മറന്നുവോ ചോദിക്കയാണവൾ ചേട്ടന്റെ പണ്ടത്തെ ഈ അനുജത്തിയെ. പിന്നോട്ടു പിന്നോട്ടു താളും പുറങ്ങളും ഒന്നായി മറിഞ്ഞു മറഞ്ഞു പൊടുന്നനെ. എണ്ണായിരം പേജെഴുതിക്കഴിഞ്ഞതാമെൻ ചേതനയിലെ ഓർമ്മതൻ പുസ്തകം. ഞാനാണു ചേട്ടാ, ഞാനാണു ചേട്ടാ തുടർന്നിതാ പെൺകൊടി. ഞാനാണു ചേട്ടൻ്റെ പണ്ടത്തെ ആയിഷ. ആയിഷ മിന്നൽ പിണരുകൾ പോലെ നിലായിരം രംഗങ്ങൾ കത്തിക്കടന്നുപോയി. ഞാനിരുട്ടത്തൊരമാവാസി രാത്രിയിൽ പൂനീട്ടി നിൽക്കുന്നൊരമ്പലിൻ പൊയ്കയിൽ നീന്താനറിയാതെ ചെന്നിറങ്ങണമോ നീല നീർക്കോലികൾ ചുറ്റിപ്പിണയവേ. ഒന്നു ചിരിക്കാൻ ശ്രമിച്ചു ഞാൻ, ദൂരത്തു നിന്നു വിളറി വെളുക്കുന്നു ദിങ്മുഖം. എൻ കൈകൾ കണ്ടോ, കഴുകിയിട്ടില്ല ഞാൻ എൻ കൈകൾ. ആയിഷ ചോദിച്ചു സത്ഭുതം. എന്താണു കയ്യിൽ, എഴുന്നേറ്റു നോക്കി ഞാൻ. എന്നീർക്കു കൈനീട്ടി ഗർജിച്ചിതായിഷ, എന്നെ നിക്കാഹു കഴിച്ചോന്റെ കൽവിലെ ചെന്നിണം. മന്ദഹസിക്കുകയാണവൾ. ഞെട്ടി ഞാൻ, എൻ മുന്നിൽ നിൽക്കുമാ പെണ്ണിന്നു വറ്റിക്കഴിഞ്ഞോ മൃദുലഭാവങ്ങളും. രക്തം തുടിച്ചു തളം കെട്ടി നിൽക്കുമാ കത്തിക്കയറും മിഴികളിൽ രണ്ടിലും. കണ്ടു ഞാൻ ചെഞ്ചില്ലുകൂട്ടിൽ പിടിച്ചിട്ട് രണ്ടു പിടയുന്ന നീല മത്സ്യങ്ങളെ. വിശ്വസിച്ചില്ല, തെരുവിൽ വിൽക്കപ്പെടും പച്ച മാംസത്തിനു കെട്ടിയോൺ കാണുമോ. നാലഞ്ചു പോലീസുകാർ വന്നവളുടെ ചേലയ്ക്കു കുത്തിപ്പിടിച്ചു പൊടുന്നനെ. ഇൻസ്പെക്ടർ എന്നോട് ചോദിച്ചു, നിങ്ങളാരി കൊലപ്പുള്ളിയെ സൂക്ഷിച്ചു വയ്ക്കുവാൻ. ഞാൻ അറിയിച്ചു വിവരങ്ങൾ, എന്നാലും ആ നീതിപാലന വ്യഗ്രത മാറുമോ. നേരം വെളുത്തു, നഗരത്തിലാ വാർത്ത കേറി പരത്തി പരശതം നാവുകൾ. ആയിഷ നാട്ടിലെ പ്രശ്നമായി വീണ്ടും ആ തീയല നീറിപ്പടർന്നു പലരിലും. നാലാണ്ടുകൾക്കു മുൻപാ നഗരത്തിൻ്റെ മൂലയിൽ മുനിസിപ്പൽ ആപ്പീസു തിണ്ണയിൽ തൂണോടു തൂണുടു വസ്ത്രം മറകെട്ടി വീണു ഞരങ്ങി പ്രസവിച്ചിതായിഷ. നീരാവിയിൽ നിന്നെടുത്ത പോൽ പൊള്ളുമാ ചോരക്കിടാവിനെ തോർത്തി തുടച്ചവൾ നെഞ്ചത്തടുക്കി നടന്നു തെരുവിൻ്റെ നെഞ്ചിൽ ചവിട്ടടി താണു പൊമ്മാതിരി. വണ്ടി നിൽക്കുന്ന കവലയിൽ കൂടിയ തെണ്ടികൾ കുട്ടിയെ കൈമാറി നിൽക്കവേ അമ്മ നെടുവീർപ്പു വിട്ടു. യുഗങ്ങളെ ചുംബിച്ചണഞ്ഞതാണ് ആ നെടുവീർപ്പുകൾ. കുഷ്ഠം പിടിച്ചു തൊലിഞ്ഞൊറിഞ്ഞെത്രയോ ചട്ടുകപ്പാടുകൾ പൊട്ടിപ്പഴുത്തവർ കട്ട പിടിച്ചു വിരലറ്റ കൈകളാൽ കുട്ടിയെ വാങ്ങിപ്പുണർന്നുമ്മ വയ്ക്കവേ മിണ്ടിയില്ല ആയിഷ. ആരോഗ്യതപ്തരിൽ കണ്ടു മറ്റാരിലും കാണാത്ത സൗഹൃദം. ഓതുമാറുണ്ടവൾ മാന്യത സൂക്ഷിക്കും ഓരോ പ്രമാണിയും. കുഷ്ഠം പിടിച്ചവൻ വെള്ളത്തൊലി മാറ്റി നിങ്ങളാ മാന്യതയ്ക്കുള്ളിൽ നോക്കാമോ പഴുത്തിരിക്കും കരൾ.
പല്ലുമുളയ്ക്കാത്ത ചെന്തൊണ്ടി വായ്മലർ മെല്ലെ വിടർത്തു മാത്തങ്ക കുടത്തിനെ ഉമ്മ വെച്ചുമ്മ വെച്ചോമനിച്ചോമനിച്ചമ്മ തോളത്തിട്ടു താരാട്ടു പാടിയാൽ ചുളവും കുത്തി വരമീശയും വെച്ചു നീളെ നടക്കുന്ന ചുമ്മാ പ്രമാണിമാർ ഓതുമാറുണ്ടവളാളെ കറക്കുന്ന രീതികൾ കണ്ടോ സുഖക്കേടു കാണണം തൻ മണിക്കുട്ടൻ വളരുന്ന കാണുവാൻ അമ്മയ്ക്കു മോഹം പ്രതികാരശക്തി പോൽ കാലണ കിട്ടില്ല തെണ്ടിയാൽ രാത്രിയിൽ നാലണ കിട്ടും കടക്കണ്ണനക്കിയാൽ വല്ല ജോലിക്കുമായി വീടോടു വീടവളല്ലലും കൊണ്ടു നടന്നു കുറച്ചു നാൾ അമ്മ തന്നെ അമ്മിഞ്ഞ തല്ലിപ്പിഴിഞ്ഞിട്ടും അമ്മകനില്ലൊരു തുള്ളിയും ദാഹനീർ തായ തൻ ചങ്കിൻ്റെ നാരുകൾ പൊട്ടിച്ചു വയകീറും കിടന്ന പൈതലെപ്പോഴും വീണ്ടും തെരുവിലെ പച്ചമാംസത്തിൻ്റെ ചൂണ്ടലിൽ കൊത്തിക്കിടന്നുപോയായിഷ തന്നോമനയെ പുലർത്തുവാൻ മാംസത്തിൽ നിന്ന് ആ വികാരം വിലപേശി വിറ്റവൾ പൈതൽ വളർന്നു നഗരത്തിൽ ആളുകൾ കാദഹനക്കേട സഹ്യമായി നിത്യവും ആരെയും കണ്ടാൽ ചിരിച്ചു കുഴഞ്ഞുകൊണ്ട് റഹീം ചെല്ലും തെരുവിലെ പാതയിൽ പൈസ കൊടുത്തു പറഞ്ഞയക്കും വേഗമാശപിക്കപ്പെട്ട പൈതലിന്നാളുകൾ പൈതൽ വളർന്നു നഗരത്തിലാ കൊച്ചു പൗരൻ നിവർന്നു നടക്കുമെല്ലായ്പ്പോഴും പർദയില്ലാത്ത ഹൃദയവും ചുണ്ടത്തു പുത്തനുയിരുള്ള മാപ്പിളപ്പാട്ടുമായി ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷ ഉമ്മാടെ പൊന്നുമോനാണു ഞാൻ ആയിഷ ഉമ്മയെ കേൾക്കാത്തവരില്ല പോയി വിശേഷമറിയുമെല്ലാവരും സ്വന്തമായുണ്ടവൾക്കിന്നൊരു കെട്ടിടം ചന്തസ്ഥലത്തിനടുത്തൊരു മൂലയിൽ ആ നഗരത്തിൻ്റെ മാംസവികാരങ്ങളാണ് അവിടത്തെ കലാപരിപാടികൾ തൻ്റെ തൊഴിലിൽ ഭയപ്പെടാറുണ്ടവൾ തൻ്റെ റഹീമിനെ മാത്രമല്ലായ്പ്പോഴും കൊട്ടിയുറക്കി മുറിക്കുള്ളിൽ ഓമനക്കുട്ടനെ ചുംബിച്ചിറങ്ങും പുറത്തവൾ മാതകോന്മാദിതം ഓരോ നിമേഷവും മാതൃഭാവത്തിനുമുള്ളാണി തീർക്കവേ ഒന്നു ഞടുങ്ങുമാറുണ്ടവൾ അപ്പുറത്തൊന്നല്ല പത്തല്ല മാംസാഭയാർത്ഥികൾ അന്നൊരു രാത്രിയിൽ ആ വീട്ടിലേക്കൊരാൾ വന്നു കയറി പകച്ചുപോയായിഷ മദ്യോദിതമം ലഹരിയിൽ തങ്ങളിൽ മത്സരിക്കുന്ന ഞരമ്പിൽ ഓരോന്നിലും തള്ളിക്കയറുന്ന മാംസവികാരങ്ങൾ ഉള്ളിൽ പതഞ്ഞു പതഞ്ഞുയർന്നിടവേ ചെന്നാക്കുടിയിൽ കയറിയതാണ് അയാൾ അന്നത്തെ രാത്രി വിറച്ചുപോയായിഷ തന്നെ നിക്കാഹു കഴിച്ചവൻ വർഷങ്ങൾ ഒന്നിച്ചു ജീവിച്ചു സ്വപ്നങ്ങൾ നെയ്തവൻ നിർദയം തന്നെ മൊഴി ചൊല്ലി വിട്ടവൻ നിൽക്കുന്നു മുന്നിൽ നടുങ്ങിനാളായിഷ ചിന്തകൾ പമ്പരം ചുറ്റുന്നു ചുണ്ടത്തെ മുന്തിരിപ്പാത്രം മിഴിനീർ നിറഞ്ഞുപോയി ആളിപ്പടർന്നു ഹൃദയത്തിൽ അന്നവൾക്കായിരം വെള്ളിടിവാളിൻ ചുരുളുകൾ ആടിക്കുഴഞ്ഞു തന്മാറത്തു ചായുവാനായിട്ടണയുമക്കാമപ്പിശാചിനെ തള്ളിയകറ്റി പ്രതികാര ചിന്തകൾ ഉള്ളിൽ പടരുന്ന തീജ്വാല പോലവൾ ആടിക്കറങ്ങിക്കറങ്ങി വീണോർമ്മകൾ ആകെ കലങ്ങിക്കലങ്ങി തെളിഞ്ഞ പോൽ ആവിടനോതി വിരൽ വിറപ്പിച്ചുകൊണ്ടായിഷെ കൊന്നുകളയുമേ നിന്നെ ഞാൻ തത്തിപ്പിടിച്ചൊന്നെഴുന്നേറ്റു നിൽക്കുവാൻ ബദ്ധപ്പെടുമാ മൃഗത്തിൻ്റെ നേർക്കവൾ കത്തിയൊരെണ്ണം കയറ്റി കരളിൻ്റെ കുത്തും ഞെറിയും പിളർന്നു പോകും വിധം പല്ലു ഞെരിച്ചയാൾ ചങ്കിലെ ചെഞ്ചോര തള്ളിപ്പതഞ്ഞു പുറത്തു ചാടുമ്പോഴും താൻ പുറന്തള്ളിയ പെണ്ണിനോടോതി പോൽ ശാമ്പലാക്കും നിന്നെ നീ മനസ്സിലാക്കണം നേരം വെളുത്തില്ല കാത്തുനിന്നു ശുക്രതാരം കിഴക്കിൻ്റെ പൂക്കുറ്റി കത്തുവാൻ കത്തി പൂക്കുറ്റി കരാളമാം രാത്രി തൻ രക്തം തെറിച്ചു തുടുക്കുന്നു ദിങ്മുഖം
അപ്പുലർച്ചയ്ക്കാണ് കൈകളിൽ ചെന്നിണക്കാപ്പൂമിട്ടൻ വീട്ടിൽ വന്നതന്നായിഷ. അമ്മ ലോക്കപ്പിലായി പേടിച്ചരണ്ടുപോയി പൊന്മകൻ. പിറ്റേന്നു നേരം വെളുക്കവേ നീല നീരട്ടകൾ പോൽ പിടച്ചുന്തിയ നീറനുറുമ്പുകൾ പൊത്തും ഞരമ്പുകൾ ചോരയൊലിച്ചു തടിച്ച ബീഭത്സവും ക്രൂരവുമായ മുഖവും ശരീരവും. തൊട്ടടുത്തുള്ള മുറിയിലെ കാഴ്ചകൾ ഞെട്ടിച്ചു പൈതലിൻ ലോലഭാവങ്ങളെ. വീടുവിട്ടമ്മയെ കാണാഞ്ഞു വെമ്പൽ കൊണ്ടോടും റഹീമിനെ നേരിട്ട നാട്ടുകാർ. ആട്ടിയകറ്റി കൊലപാതകി പെറ്റ കുട്ടിയെ എന്തിന്നവർക്കു ശ്രദ്ധിക്കണം. കാലണ കിട്ടാതെ ആ നഗരത്തിൻ്റെ മൂലയിൽ തെണ്ടിത്തിരിയുകയാണവൻ. നട്ടും പറിച്ചും വിതച്ചും നിമേഷങ്ങൾ മുട്ടിക്കടന്നു കുതിച്ചുപോയി നാളുകൾ. ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷവും ആടെ പൊന്നുമോനാണു ഞാൻ. ഞെട്ടിയൊഴിഞ്ഞു വഴിമാറിയേ പോകും പട്ടണത്തിൻ്റെ മഹത്തായ സംസ്കൃതി. പോലീസു വണ്ടി നഗരത്തിലൂടൊന്നു പോയാൽ പറയും റഹീമിനോടാളുകൾ, നിന്റെ ബാപ്പ പോണ ചെന്നു ചോദിക്കടാ നിന്നെയും ഉമ്മാടടുത്തു കൊണ്ടാക്കുവാൻ. തെണ്ടികളോടൊത്തു തമ്മിലടിച്ചവൻ തെണ്ടി നടന്നു നഗരത്തിൽ നീളവേ. നാട്ടുകാർ ശ്രദ്ധിച്ചിതാ കൊച്ചു പൗരന്റെ നോട്ടവും അംഗചലനവും ഭാവവും. അർത്ഥഗൂഢങ്ങളാണോരോ ചലനവും കത്തിപ്പടരും വിഷവള്ളിയാണവൻ. അക്കൊച്ചു പാടുന്ന മാപ്പിളപ്പാട്ടിനൊരർത്ഥമുണ്ട് അമ്മ പഠിപ്പിച്ചതാവണം. തെണ്ടികളെല്ലാം അതേറ്റേറ്റു പാടുന്നു തൊണ്ട പൊട്ടും മാറലറുകയാണവർ. മിണ്ടാതിരുന്നവരൊന്നിച്ചു ചേർന്നൊന്നു മിണ്ടാൻ തുടങ്ങി നഗരം ഞടുക്കുവാൻ. ചാവുകയില്ലവ പട്ടിണിയാകിലും ജീവിക്കുമത്രേ ചരിത്രം തിരുത്തുവാൻ. അന്നൊരു വണ്ടി കിതച്ചു കിതച്ചോടി വന്നു കുലുങ്ങിക്കവലയിൽ നിൽക്കവേ. തെണ്ടികൾ ഒന്നിച്ചു പാട്ടുപാടിച്ചെന്നു വണ്ടിക്കു ചുറ്റും വളഞ്ഞു നിന്നിടവേ. ആ റഹീം അന്നു മറിയിച്ചിതുച്ചത്തിൽ ആയിഷവുമാടെ പൊന്നുമോനാണു ഞാൻ. പൊട്ടിച്ചിരിച്ചു പരിഹസിച്ചാളുകൾ ഒട്ടുപേരാട്ടിയകറ്റി റഹീമിനെ. കത്തുന്ന കണ്ണുമായി വണ്ടിയിൽ നിന്നൊരു വൃദ്ധൻ പുറത്തേക്കു ചാടി പൊടുന്നനെ. തൻ വടി കുത്തി നിവർന്നൂന്നി നിന്നയാൾ മുൻവശത്തെന്തോ തിരഞ്ഞു സഗൗരവം. ആ വൃദ്ധൻ ഉൽബാഷ്പഗദ്ഗദം ചോദിച്ചിതായിഷവും മാട് പൊന്നുമോനെന്തിയെ. പൈതലോടിച്ചെന്ന അയാളുടെ ചാരത്ത് കൈതവമില്ലാത്ത കൈനീട്ടി നിൽക്കവേ. വൃദ്ധൻ കടന്നു പിടിച്ചു റഹീമിനെ കത്തും മിഴികൾ തടാകങ്ങളാകവേ. നിന്റെ ഉപ്പാപ്പാക്കൊരുമ്മ വിതുമ്പുമാ ചുണ്ടുകൾ തമ്മിലമർന്നു കുറച്ചിട. പൊട്ടിപ്പൊരിയും കരളോടു ചേർത്തയാൾ കുട്ടിയെ ചുംബിച്ചു ചുംബിച്ചു നിന്നുപോയി. പൊള്ളിക്കുമിളച്ചു കാണുമക്കണ്ണുനീർത്തുള്ളികൾ വീണു റഹീമിൻ്റെ മാറിടം. കണ്ണുകൾ വിങ്ങും വികാരങ്ങൾ തൻ കൊച്ചുകണ്ണികൾ തമ്മിൽ കൊളുത്തുകയാണവർ. ഉത്കണ്ഠയെങ്ങും കുമിളച്ചു നിൽക്കയാണു ഉദ്വേഗപൂർവം വികാരോൽബണങ്ങളായി. ആളുകൾ തിങ്ങി നിരത്തിലെല്ലാവരും ആരാരതെന്നു തിരക്കി ധൃതിയിൽ. വൃദ്ധൻ പറഞ്ഞു, മറന്നുപോയോ നിങ്ങൾ അദ്രമാൻ ചത്തില്ല പണ്ടത്തെ അദ്രമാൻ. ആളുകൾക്കുള്ളിൽ ഗതകാല സംഭവത്താളുകൾ ഓരോന്നു മിന്നി മറഞ്ഞുപോയി. റദ്ദായ പണ്ടത്തെ ഓർമ്മകൾക്കുള്ളിൽ ആ വൃദ്ധനെ കണ്ടു നഗരത്തിലേവരും. എന്നോ മതം പാടു പൊട്ടിയിട്ടാളുകൾ ചെന്നു തളച്ചിട്ടൊരു കൊമ്പനാലയ ചങ്ങല കെട്ടൂരിവിട്ടതുപോലൊരു രംഗം മനസ്സിൽ നിവർന്നു പലരിലും. ക്രൂരഭാവങ്ങൾ വളർത്തിയിട്ടുണ്ടയാൾക്കാർ ഏഴു വർഷത്തെ ഏകാന്ത ജീവിതം. ശബ്ദവസൂരിക്കലകൾ കരിമ്പുള്ളി കുത്തി വികൃതപ്പെടുത്തിയോരാ മുഖം. പണ്ടത്തെ വെള്ളി വളർമീശ പോയ്പോയ കൊണ്ടാവണം കുറെ കൂടി ബീഭത്സമായി. കാലും മുടന്തി നടന്നു റഹീമിൻ്റെ തോളത്തു കൈവച്ചയാൾ നടപ്പാതയിൽ.
മുത്തച്ഛനും കുഞ്ഞുമോനും പരസ്പരം രക്തമാംസങ്ങൾ പകരുകയാണവർ. നേരമിരുണ്ടു വെളുത്തു തെരുവിലൂടാ രണ്ടു കാലഘട്ടങ്ങൾ കടന്നുപോയി. എന്നും നഗരത്തിലെത്തും നിരത്തിലെ കുന്നും കുഴിയും നിരത്തുമാറുണ്ടവർ. മുത്തച്ഛനോതും പിശാചുക്കളെ കൊന്നു കത്തിക്കരിഞ്ഞു ഞാൻ തൂക്കും കവലയിൽ എന്നായിഷയെ വിലങ്ങുവെപ്പിച്ചവർ. എന്നായിഷയെ വിലങ്ങുവെപ്പിച്ചവർ പൊന്നുറഹീമിനെ തെണ്ടാനെറിഞ്ഞവർ. കൽവുകാണില്ലവർക്കുണ്ടായിരുന്നെങ്കിൽ അപ്പോഴേ തന്നെ വറുത്തു തിന്നേനെ ഞാൻ. ആ റഹീം പാടും ജയിലിൽ കിടക്കുന്നൊരായിഷവും മാടെ പൊന്നുമോനാണു ഞാൻ. ചാവുകയില്ല വളരുവാനാണതിൻ ഭാവം പലതിന്നുമുത്തരം നൽകുവാൻ. ആരോ കറക്കിയെറിഞ്ഞിട്ടു നാടിൻ്റെ നേരെ വരുമേറുവമ്പരമാണവൻ. നിൽക്കാതെ ജീവിതശ്വാസം ഉൾക്കൊണ്ടതു നിൽക്കാതെ കയറിക്കറങ്ങും പലരിലും. തെണ്ടികളോടൊത്തു നിൽക്കുമാറുണ്ടവർ ചുണ്ടത്തവരുടെ മാപ്പിളപ്പാട്ടുമായി. താളം പിടിക്കും ചുളിഞ്ഞ കൈപ്പറ്റിയാൽ മേളക്കൊഴുപ്പിനാഗാനത്തിനദ്രമാൻ. ആ നഗരത്തിൻ തലച്ചോറിൽ എന്നുമാഗാനമലയ്ക്കും പിടയ്ക്കും ഞരമ്പുകൾ. അമ്പിളിപ്പെണ്ണിനെ മൊത്തു വന്മാനത്ത് പൊൻപണം തൂകിയോരെ. നിങ്ങളുടെ കൊമ്പൻ തലപ്പാവു തട്ടിക്കളയുന്ന ചെമ്പൻ പുലരി കണ്ട. അമ്പിളിപ്പെണ്ണിനെ മൊത്തു വന്മാനത്ത് പൊൻപണം തൂകിയോരെ. നിങ്ങളുടെ കൊമ്പൻ തലപ്പാവു തട്ടിക്കളയുന്ന ചെമ്പൻ പുലരി കണ്ട. പ്രേതത്തിൻ വിളറിയ ചിരി പോൽ പല്ലും കാട്ടി പാതിര മരവിച്ചു വീണ പാതകൾ തോറും ആടിക്കാറുകൾ മാനത്തായിരം തീനീരാവിക്കൂടുകൾ പറന്ന പോലലയും പ്രഭാതങ്ങൾ. ദിക്കിൻ്റെ തോളിൽ നിന്നു വാളുകൾ വീശിപ്പൊങ്ങും ഉഗ്രമാം കാലത്തിൻ്റെ തേരൊലി കേട്ടു ദൂരെ. കാറ്റടിച്ചിളക്കുന്നു ചുറ്റിലും കടൽ കൊടുങ്കാറ്റടിച്ചിളക്കുന്നു കൈകളാൽ അനുവേലം.